الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الرحمن الرحيم، مالك يوم الدين، إياك نعبد وإياك نستعين، اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. والضحى والليل إذا سجى، ما ودعك ربك وما خلى، وللآخرة خير لك من الأولى، ولسوف يعطيك ربك فترضى. ألم يجدك يتيما فآوى، ووجدك ضالا فهدى، ووجدك عائلا فأغنى، فأما اليتيم فلا تقهر، وأما السائل فلا تنهر، وأما بنعمة ربك فحدث. لا إله إلا الله والله أكبر ولله الحمد. بسم الله الرحمن الرحيم. ألم نشرح لك صدرك، ووضعنا عنك وزرك الذي أنقض ظهرك، ورفعنا لك ذكرك، فإن مع العسر يسرا، إن مع العسر يسرا، فإذا فرغت فانصب وإلى ربك فارغب. لا إله إلا الله والله أكبر ولله الحمد. بسم الله الرحمن الرحيم. ألهاكم التكاثر حتى زرتم المقابر، كلا سوف تعلمون، ثم كلا سوف تعلمون، كلا لو تعلمون علم اليقين، لترون الجحيم، ثم لترونها عين اليقين، ثم لتسألن يومئذ عن النعيم. لا إله إلا الله والله أكبر ولله الحمد. بسم الله الرحمن الرحيم. قل يا أيها الكافرون، لا أعبد ما تعبدون، ولا أنتم عابدون ما أعبد، ولا أنا عابد ما عبدتم، ولا أنتم عابدون ما أعبد، لكم دينكم ولي دين. لا إله إلا الله والله أكبر ولله الحمد. بسم الله الرحمن الرحيم. إذا جاء نصر الله والفتح، ورأيت الناس يدخلون في دين الله أفواجا، فسبح بحمد ربك واستغفره إنه كان توابا. لا إله إلا الله والله أكبر ولله الحمد. بسم الله الرحمن الرحيم. تبت يدا أبي لهب وتب، ما أغنى عنه ماله وما كسب، سيصلى نارا ذات لهب وامرأته حمالة الحطب، في جيدها حبل من مسد. لا إله إلا الله والله أكبر ولله الحمد. بسم الله الرحمن الرحيم. قل هو الله أحد، الله صمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله صمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله صمد، لم يلد ولم يولد ولم يكن له كفوا أحد. لا إله إلا الله والله أكبر ولله الحمد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق، من شر ما خلق، ومن شر غاسق إذا وقب، ومن شر النفاثات في العقد، ومن شر حاسد إذا حسد. لا إله إلا الله والله أكبر ولله الحمد. بسم الله الرحمن الرحيم. قل أعوذ برب الناس، ملك الناس، إله الناس، من شر الوسواس الخناس، الذي يوسوس في صدور الناس، من الجنة والناس. لا إله إلا الله والله أكبر ولله الحمد. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الرحمن الرحيم، مالك يوم الدين، إياك نعبد وإياك نستعين، اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. ألف لام ميم. ذلك الكتاب لا ريب فيه، هدى للمتقين،
الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون والذين يؤمنون بما أنزل إليك وما أنزل من قبلك وبالآخرة هم يوقنون أولئك على هدى من ربهم وأولئك هم المفلحون وإلهكم إله واحد لا إله إلا هو الرحمن الرحيم الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم لله ما في السماوات وما في الأرض وإن تبدوا ما في أنفسكم أو تخفوه يحاسبكم به الله فيغفر لمن يشاء ويعذب من يشاء والله على كل شيء قدير آمن الرسول بما أنزل إليه من ربه والمؤمنون كل آمن بالله وملائكته وكتبه ورسله لا نفرق بين أحد من رسله وقالوا سمعنا وأطعنا غفرانك ربنا وإليك المصير لا يكلف الله نفسا إلا وسعها لها ما كسبت وعليها ما اكتسبت ربنا لا تؤاخذنا إن نسينا وأخطأنا ربنا ولا تحمل علينا إصرا كما حملته على الذين من قبلنا ربنا ولا تحملنا ما لا طاقة لنا به واعف عنا واغفر لنا وارحمنا أنت مولانا فانصرنا على القوم الكافرين ഓതിയതും നടത്തിയതും എല്ലാ അമലു സ്വാലിഹാത്തും ഭക്ഷണം കൊടുക്കുന്നതും നസീഹത്ത് കേട്ടതും ഈ മജലിസിലിരുന്നതും എല്ലാറ്റിൻ്റെയും സവാബ് ബഹുമാനപ്പെട്ട അല്ലാമ ഷറഫുൽ ഉലമ അബ്ബാസ് ഉസ്താദിൻ്റെ പേരിൽ ഹദിയ ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ബഹുമാനപ്പെട്ട ഇബ്രാഹീമുൽ ബാജൂരി റളിയല്ലാഹു തആല അൻഹു തങ്ങൾ തൻ്റെ ജൗഹറത്തു തൗഹീദിൻ്റെ ഷറഹിൽ വിവരിക്കുന്നു അൽ അതാഖത്തുൽ കുബ്ര, ഖബറിൽ വെച്ച് ഏറ്റവും വലിയ മോചനത്തിന് വേണ്ടുന്ന ഒരു തയ്യാറെടുപ്പ്. അതേതാ? ഇബ്രാഹീമുൽ ബാജൂരി റളിയല്ലാഹു തആല അൻഹു തങ്ങൾ പഠിപ്പിക്കുന്ന 100,000 സൂറത്തുൽ ഇഖ്ലാസ്. സ്വന്തം ഓതിയവർക്കും കേട്ടവർക്കും അതുപോലെ ആരുടെ പേരിൽ ഹദിയ ചെയ്തോ അവർക്കും നരകത്തെ തൊട്ടുള്ള പരിപൂർണ ഖലാസ്, ഫസ്റ്റ് ക്ലാസ് അതാഖ, അൽ അതാഖത്തുൽ കുബ്ര. അതിനെന്ത് വേണം? 100,000 സൂറത്തുൽ ഇഖ്ലാസാണ്. സെക്കൻഡ് റാങ്കാണ് 70,000 തഹ്ലീൽ. ആ തഹ്ലീൽ കുറേ അങ്ങനെയുള്ള 70,000 റൗണ്ടുകൾ ഇവിടെ വായിക്കാനും പറയാനുമുണ്ട്, പറയുന്നില്ല. ഓതിക്കഴിഞ്ഞ് ഇനി എല്ലാവരും ബഹുമാനപ്പെട്ട അല്ലാമ ഉസ്താദിനെ ഉദ്ദേശിച്ചുകൊണ്ട് 31 ദിവസമുണ്ട്, സെപ്റ്റംബർ 6 ആരും വിളിക്കാൻ നിൽക്കണ്ട, ആരും വിളിക്കുകയും വേണ്ട, ഞമ്മൻ വന്നോളൂ ഇൻഷാല്ലാ. സെപ്റ്റംബർ 6 ഓരോ 40, അപ്പോഴേക്ക് ഓരോരുത്തരും 100,000 സൂറത്തുൽ ഇഖ്ലാസെങ്കിലും മോദി തയ്യാറെടുത്ത് ഇവിടെ സമർപ്പിക്കാൻ കൊണ്ടുവന്നോളണം. വെറുതെ ഉസ്താദ് ഉസ്താദ് എന്ന് പറഞ്ഞാൽ പോരാ. പിന്നെ ഉസ്താദ് 100,000 സൂറത്തുൽ ഇഖ്ലാസാണ്, അതിന് പണിയൊന്നുമില്ല. 31 ദിവസമുണ്ട്, നല്ല നല്ല ദിവസം വരുന്നുണ്ട്. അറഫ അതുപോലെ തർവീയത്ത് പെരുന്നാൾ നല്ല നല്ലോണം ഓതിയിട്ട് ഏറ്റവും മിനിമം ചാർജാണ് പറഞ്ഞത്, അല്ലാതെ ആളാരും ഇവിടെ വന്നിട്ട് പോലെയില്ല. ശരിയായിട്ട് ഓതിയിട്ട് ഉസ്താദിന് വേണ്ടി ആ ഖബറും പുറത്തേക്ക് കൊണ്ടുകൊടുക്കണം. എല്ലാവരും തീരുമാനിക്കും ഇൻഷാല്ലാ പറയും. ആ ഉസ്താദിൻ്റെ വഫാത്തിൻ്റെ ഏതാനും ദിവസം മുമ്പ് ഞാൻ ഇവിടെ വന്ന് റൂമിലേക്ക് ആളെ കയറ്റുന്നില്ല, അബ്ദുൽ ഖാദർ ഉസ്താദ് സ്പെഷ്യൽ പെർമിറ്റ് വാങ്ങിയിട്ടാണ് എന്നെ കയറ്റിയത്. തലയിലുള്ള തൊപ്പി നീക്കിയിട്ട് മന്ത്രിക്കാൻ പറഞ്ഞ്, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അബ്ദിക വനബിയ്യക വറസൂലിക നബിയ്യിൽ ഉമ്മിയ്യി وعلى آله وصحبه وسلم تسليما بقدر عظمة ذاتك في كل وقت وحين മന്ത്രി ചേർ മന്ദനില്ലാത്ത ഒരു ഉത്സാഹവും കണ്ണുനീർ അങ്ങനെ തന്നെ മേശ മുഴുവൻ തന്നെയാണ്. ഈ സലാത്ത് ബഹുമാനപ്പെട്ട അബുൽ ഹസൻ അലീൻ ഷാദലി റളിയല്ലാഹു തആല തങ്ങളുടെ തരീഖത്തിൽ കൊടുക്കുന്ന സലാത്താണ്. ഇതിനെ സംബന്ധിച്ച് അല്ലാമ
മുഹമ്മദ് സാലിഹ് റയീസുൽ മക്കി റളിയല്ലാഹു തആലാനോ തങ്ങൾ തൻ്റെ കുർദീൻ്റെ അട്ടത്ത് വിവരിക്കുന്നു, 100,000 സാധാരണ സലാത്തിനേക്കാൾ പ്രാധാന്യമുള്ളതാണ് ഈ സലാത്ത് എന്ന. ഇതിൻ്റെ മതഹുകൾ പറഞ്ഞിട്ട് ഉസ്താദ് വല്ലാതെ ഇതിൽ നിന്ന് കിട്ടുന്ന ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ ആ ആശിഖുർ ഇഷ്ഖുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയുനാ റസൂലുള്ളാഹി തങ്ങളുമായിട്ടുള്ള ആ മുലാഖാത്തിൻ്റെ ആവേശം അന്ന് പറഞ്ഞത് മുഴുവൻ. ഷഹബാൻ അവസാനത്തിലാണ് ബഹുമാനപ്പെട്ട ഇവിടുത്തെ സെക്രട്ടറിയാണ് ഇസ്മായിൽ തങ്ങളുടെ കല്യാണത്തിന് ഷഹബാൻ അവസാനത്തിൽ ഉജറയിൽ വന്നിട്ടുണ്ട്, നല്ല യുവ പ്രസരിപ്പോടുകൂടെ വന്ന് നിക്കാഹ് കഴിച്ചതല്ലോ അന്ന് സർവ കാര്യങ്ങളും പറഞ്ഞ കൂട്ടത്തിൽ എനിക്കെന്നെ തോന്നി ഇത് ഇനി ഒരു കണ്ടുമുട്ടലുണ്ടാവില്ല എന്ന രൂപത്തിൽ എല്ലാ കാര്യങ്ങളും സുന്നത്ത് ജമാഅത്തു പള്ളങ്കോടിൻ്റെ പിതാവ് മരണപ്പെട്ട ദിവസമാണ് അതിനെപ്പറ്റിയും പറഞ്ഞ് സ്ഥാപനത്തെപ്പറ്റിയും പറഞ്ഞ് വല്ലാത്തൊരു കണ്ടുമുട്ടലായിരുന്നു. അതുകൊണ്ട് എല്ലാവരും അല്ലാഹു സുബ്ഹാനഹു വ തആല അബ്ബാസ് ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യണം. ഒരിക്കലും അബ്ബാസ് ഉസ്താദിന് ഒരു കാര്യത്തിലും പേടിക്കണ്ട, വഫാത്തായിപ്പോയല്ലോ എന്ന് വിചാരിച്ച് ബന്ധുക്കളാരും വെപ്രാളപ്പെടുകയും വേണ്ട. വൽ ജിസ്മു യബ്ല ഗൈറ അജ്ബി ദനബി വമാ ശഹീദും ബാലിയം വാലാ നബി. മരണപ്പെട്ട് മറമാടപ്പെട്ട് കഴിഞ്ഞാൽ ഏതൊരാളുടെയും ശരീരം നുരുമ്പി എല്ലാം നാല് ഭാഗത്തായി പുഴുക്കൾക്കുള്ള ആഹാരമായി മാറും 3 ദിവസങ്ങൾക്കുള്ളിൽ. എന്നാൽ ഫിഖ്ഹിൻ്റെ കിതാബ് ഉൾപ്പെടെ പഠിപ്പിക്കുന്നു ഉലമാഉൽ ആമിലീൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ത്യാഗോജ്വലമായ പ്രവർത്തനം കാഴ്ചവെച്ച പണ്ഡിതന്മാരുടെ ശരീരത്തിന് യാതൊരു കോട്ടമോ വാട്ടമോ നിറവ്യത്യാസമോ ഒന്നും വരൂല. ബുശ്റൽ കരീം ഫിഖ്ഹിൻ്റെ നല്ല ആധികാരിക കിതാബല്ലേ ബുശ്റൽ കരീം എടുത്തു നോക്ക്, കിതാബുൽ ജനായിസ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അത്യുത്സാഹം ചെയ്ത ഉലമായിൻ്റെ ശരീരം അള്ളാഹു താല കഫം തുണിക്ക് പോലും നിറം വ്യത്യാസം ഉണ്ടാവില്ല എന്നാണ്. ആ രൂപത്തിൽ അള്ളാഹു താല അബ്ബാസ് ഉസ്താദിൻ്റെ ഖബറിനെ സംരക്ഷിക്കുമാറാവട്ടെ. വേറെയും നമ്മൾക്കറിയാനുള്ളത് അല്ലാമാ ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു താല അൻഹു തങ്ങൾ തൻ്റെ വസീയത്തിൻ്റെ വാവിൽ പറയുന്നു, മമ്മാത്ത മരീദൻ മാത്ത ഷഹീദൻ ഖാല റസൂലുള്ളാഹി. പരലോകത്ത് 40 വിഭാഗങ്ങൾക്ക് ശുഹദായിൻ്റെ മർത്തവയുണ്ടെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. വസീയത്തിൻ്റെ വാവ് അൽ ഫതാവൽ കുബ്ര 4-ാം ജൂസ് 24-ാം പേജ് മറിച്ചിട്ട് മുത്തല്ലിമീങ്ങളെല്ലാം അത് പഠിച്ചു വെക്കണം. ആ 40 ആളുടെ പേരുമുണ്ട്, തെളിവുമുണ്ട്. അതിൽ പറയുന്ന എന്താ, സ്വക്കേടായി മരണപ്പെട്ടാൽ രോഗത്തോടുകൂടെ മരണപ്പെട്ടാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല തീർച്ചയായും ഷഹീദായിട്ട് മഹ്ശറയിൽ ഉയർത്തെഴുന്നേൽപ്പിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. എന്ന് മാത്രമല്ല സ്വർഗീയ ഭക്ഷണങ്ങൾ രാവിലെയും വൈകുന്നേരവും സദാസമയത്തും ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കുന്നു. ഖബറിലുള്ള ഫിത്നയില്ല, അദാബില്ല, ഒന്നുമില്ല. ആ അങ്ങനെയുള്ള റിസർവേഷൻ ചെയ്യപ്പെട്ട കൂട്ടത്തിൽ അല്ലാഹു തആല നമ്മളെയും അബ്ബാസ് ഉസ്താദിനെയും പെടുത്തി തരുമാറാവട്ടെ. ജമ്മും ഖിറാമുന്നത്ത ബിന്ന ഖലീഫ് എത്രയോ മഹാന്മാരെ പറ്റി പറയുന്നുണ്ട്, ഖബറിൽ അദാബില്ല, മുസിപ്പില്ല, ഏകാന്തതയില്ല. ആ കൂട്ടത്തിലാണ് ബഹുമാനപ്പെട്ട അബ്ബാസ് ഉസ്താദിൻ്റെ പ്രവർത്തനം. അതുകൊണ്ട് അവരുടെ കാൽപ്പാട് പിന്തുടർന്നുകൊണ്ട് എല്ലാവരും ഉത്സാഹിക്കണം. അബ്ബാസ് ഉസ്താദ് വഫാത്തായല്ലോ എന്ന് വിചാരിച്ച് ആരും ചൊടിച്ചു നിൽക്കാനോ വിട്ടു നിൽക്കാനോ പാടില്ല. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. എല്ലാവരും ആരെ ക്ഷണക്കെട്ടോ കടലാസോ കണ്ടിട്ട് പറഞ്ഞിട്ടില്ല ഒന്നും നോക്കണ്ട, ഞമ്മൻ തന്നെ വിളിച്ച് ഞമ്മളെ വക ഇവിടെ വരിക. 40-ൻ്റെ അന്ന് കൊശിയായിട്ട് ഖത്തമുൽ ഖുർആന് മൗലിദ്, അതുപോലെ നിങ്ങൾ ഓതിക്കൊണ്ടേരുന്ന സൂറത്തുൽ ഇഖ്ലാസ് എല്ലാം ഓതണം ഇൻഷാ അല്ലാ. എല്ലാവരും ഏറ്റുപറി ഇൻഷാ അല്ലാ. പിന്നെ മദ്ഹറിൽ നടക്കുന്ന 22, 23, 24, 25 4 ദിവസത്തെ ഉറൂസിന് എല്ലാവരും കാലയെക്കൂട്ടി എത്താൻ വേണ്ടി പ്രത്യേകം ക്ഷണിക്കുന്നു. അബ്ബാസ് ഉസ്താദിൻ്റെ ഏറ്റവും വലിയ കണ്ണിലുണ്ണിയായിരുന്ന ബഹുമാനപ്പെട്ട അല്ലാമാ പൊസോട്ടത്തങ്ങൾ നബറല്ലാഹു മർക്കദഹു, ഒരാണ്ടിന് അബ്ബാസ് ഉസ്താദ് എന്ത് പരിശ്രമിച്ചാലും അന്ന് ഓപ്പറേഷൻ ചെയ്തിട്ട് എഴുന്നേൽക്കാൻ കഴിയാത്തൊരു സമയത്ത് വരെ അവിടെ വന്നിട്ടുണ്ട്. അബ്ബാസ് ഉസ്താദ് പറയുന്നത്, എനിക്ക് പൊസോട്ടത്തങ്ങളെ വിട്ടിട്ട് കളിയില്ല, ഇവിടെ കയറിയിട്ടില്ല എങ്കിൽ എൻ്റെ ജീവിതം ഹനിഞ്ഞു പോകുന്ന. അതുകൊണ്ട് എല്ലാവരും 22, 23, 24, 25 എല്ലാവരും നല്ല ഒരുക്കത്തോടുകൂടെ വന്ന് സിയാറത്തല്ലാക്കി ആ കൂട്ടത്തിൽ എല്ലാം
ദുആയും ഉണ്ടാവും. നമ്മളെ നാൽപ്പതിൻ്റെ അന്നേക്ക് ബഹുമാനപ്പെട്ട ഗ്രാൻഡ് മുഫ്തി ഉസ്താദ്, അതുപോലെ ബായാർ തങ്ങൾ, ഖലീൽ തങ്ങൾ, ഓരെല്ലാം മക്കയിലും മദീനയിലും ഉള്ളത് ഓരെല്ലാം വരും. അവിടെ ഒരുമിച്ച് കൂടാനും ദുആ ചെയ്യാനും അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ജാമിയ സഅദിയ്യന്റെ വാർഷിക 50-ാം വാർഷിക മഹാസമ്മേളനം, ലോക ചരിത്രം സൃഷ്ടിച്ച സമ്മേളനം, ഇനി 140 ദിവസം മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും മെയ് മറന്നുകൊണ്ട് നല്ലോണം ഉത്സാഹിച്ച് അതിനെ സജീവമാക്കി തരാൻ വേണ്ടി പ്രത്യേകം അഭ്യർത്ഥിക്കുക. 5 മാസം പോലും ഇല്ല, 4.5 മാസം ഉണ്ട്. ഒരു ഭർത്താവ് മരണപ്പെട്ടാൽ വഫാത്തിൻ്റെ എഴുതിയിരിക്കുന്ന സമയമേ ഉള്ളൂ. 140 ദിവസം, 130 ഇതൊക്കെ വേണമല്ലോ, 140 ദിവസം. എല്ലാവരും നിങ്ങളുടെ മനസ്സിൽ തന്നെ ഡേറ്റ് എഴുതണം, അന്ന് വന്നാൽ പോരാ. എന്തെല്ലാം സഹായങ്ങൾ നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ കഴിയോ അതെല്ലാം തന്ന് സഹായിക്കണം. അതിനും കൂടി അഭ്യർത്ഥിക്കാൻ സെക്രട്ടറിക്ക് പകരമായിട്ട് ഞാൻ പറയുന്നത്, ഒരാളും ഉത്സാഹം കുറഞ്ഞു പോകാൻ പാടില്ല. 1-ാം വാർഷികം എങ്ങനെയാണോ 1983 അന്ന് മേൽപ്പറമ്പ് വരെ നിലക്ക് എവിടെയും ഇറങ്ങാൻ സ്ഥലം കിട്ടിയിട്ടില്ല, ഒരു ഹോട്ടലും ബാക്കിയില്ല, ഒരു പള്ളിയും ബാക്കിയില്ല, ആ രൂപത്തിൽ തിങ്ങി നിറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ 50-ാം വാർഷികം ചരിത്ര സമ്പൂർണ്ണമാക്കി തരാൻ വേണ്ടി പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ദുആ ചെയ്ത് വേഗം പിരിയാ. മഴ വർഷിക്കുന്ന സമയത്ത് ദുആക്ക് ഇജാബത്ത് തീർച്ചയായും ഉണ്ടെന്ന് ഹബീബുന റസൂലുള്ളാഹി എന്നോട് നിർബന്ധിച്ചുകൊണ്ട് മാത്രം ഞാൻ ദുആ ഇറക്കുന്നതാണ്, മറ്റുള്ളവർ ഒഴിഞ്ഞു മാറിയത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم اجمع اللهم اجعل جمعنا هذا جمع مرحوما وتفرقنا من بعده تفرقا مباركا معصوما ولا تجعل منا ولا فينا ولا معنا ولا متبعنا ولا ممن نصرنا ولا من أحبتنا شقيا ولا مطرودا ولا محروما. اللهم اغفر لشيخنا عباس الصادق خاصة وارفع درجته في المهديين واخلفه في يقبه في الغابرين واغفر لنا وله يا رب العالمين وافسح له في قبره ونفر له فيه. اللهم إن شيخنا عباس الصادق عبدك وابن عبديك خرج من روح الدنيا وسعتها ومحبوبه وأحبائه فيها إلى ظلمة القبر وما هو لاقيه كان يشهد أن لا إله إلا أنت وأن سيدنا وحبيبنا محمدا عبدك ورسولك وأنت أعلم به. اللهم إنه نزل بك وأنت خير منزول به. اللهم إنه أصبح فقيرا إلى رحمتك وأنت غنيا عن عذابه وقد جئناك راغبين إليك شفعاء له. اللهم إن كان محسنا فزد في إحساني. الشيخ عباس أستاذ نفر الله مرقده വൈല ഹദ്റത്തി മഞ്ഞനാട് സി പി അബ്ദുള്ള കുഞ്ഞബ്ദുള്ള സി പി മുഹമ്മദ് കുഞ്ഞു മുസ്ലിയാർ മഞ്ഞനാട് ഉസ്താദ് ഖാസ നബറുല്ലാഹു മർക്കദഹു. വൈല ഹദ്റത്തി സി പി കുഞ്ഞബ്ദുള്ള മുസ്ലിയാർ ഖാസ നബറുല്ലാഹു മർക്കദഹു. വൈല ഹദ്റത്തി ആലമ്പാടി ഉസ്താദ് ഖാസ നബറുല്ലാഹു മർക്കദഹു. വഖാസത്തുൻ ഇലാ ഹദ്റത്തി നൂറിൽ ഉലമാ നബറുല്ലാഹു മർക്കദഹു. വൈല ഖാസത്തുൻ ഇലാ ഹദ്റത്തി ശൈഖിനാ വമലാദിനാ താജിൽ ഉലമാ നബറുല്ലാഹു മർക്കദഹു. വൈല ഹദ്റത്തി കൻസിൽ ഉലമാ نفر الله مرقده. وإلى حضرة طاهر الأهدل السيد طاهر الأهدل قدس الله سره اللذيذ. وإلى حضرة شيخنا وملجينا شيخ محمد عمر الفاروق البخاري قدس الله سره اللذيذ وكافة علمائنا. وإلى حضرات جميع الأخيار وصالحين المدفونين في هذه البلدة. وإلى حضرات إخواننا الذين سبقونا بالإيمان اللهم اغفر لهم اللهم ارحمهم اللهم اعف عنهم اللهم عافهم اللهم تب عليهم ارحم اللهم مثواهم وبل ببابل الرحمة ثراهم. وإلى حضرة آسيا حجما نفر الله مرقدها ചമ്പാടി ഉസ്താദിന്റെ ഭാര്യ എന്നത്. ارحم اللهم مثواهم وبل ببابل الرحمة ثراهم وارحم يا ربي غربتهم وآنس وحشتهم وآمن روعتهم ونفس قربتهم ونفر محلتهم وارفع درجتهم. اللهم كلنا ولهم وليا وبنا وبهم حفيا وامحو ما كان من السيئات في ترسهم وافسح لهم ما لاق من رمسهم
وأوصل ثواب قراءتنا إلى حضرة بشير الذي مات شهيدا خاصا نفر الله مرقده وإلى حضرات سائر عمالنا وسائر علمائنا أجمعين اجعل الحور الكبائب من نسهم وأنيسهم تقبل الله حسناتهم وتجاوز الله عن سيئاتهم اللهم أبدلهم دارا خيرا من دارهم وأهلا خيرا من أهلهم وزوجا خيرا من زوجهم اللهم والبسهم من السندس والاستبرق اللهم آنسهم يوم الفزع الأكبر فلا يقلقوا اللهم ثبتهم على الصراط فلا يزلوا ولا يزيغوا ولا يزلقوا اللهم اجعل لهم يوم لقائك نورا اللهم لقهم منك نظرة وسرورا ورحمة وحبورا وآتهم ذوقا وقوسا ضحاقا وآتهم باليمين كتابهم واجعل من النور المستنير جلبابهم وسير الجنة بعد ذلك مآبهم وجد بعفوك على قبيح أفعالهم وتجاوز عن زللهم وأخطالهم اللهم اجمع بيننا وبينهم في الجنة ومطعنا ومطعهم بلقاء وجهك الكريم مع رضوانك الأكبر في جنات النعيم الرحم الرحيم يا رب قرآن قوڑي تحليل ودي تند اتريو ختم القرآن نارتي تند اتريو صلوات غل جلی تند اتريو انسمر ننگل نارتي تند پڑتون بہمان پت عباس استاد اندى حضرت لك ادو والے اولد استادم ادو والے بھاری بیداؤمائی منجناڑی استاد اندى حضرت لك സി പി കുഞ്ഞബ്ദുള്ള മുസ്ലിയാരുടെ ഹദ്റത്തിലേക്ക്, അതുപോലെ ആലമ്പാടി ഉസ്താദിൻ്റെ ഹദ്റത്തിലേക്ക്, പസോട്ട തങ്ങളുടെ ഹദ്റത്തിലേക്ക്, അതുപോലെ കൻസുലുലമയുടെ ഹദ്റത്തിലേക്ക്, അതുപോലെ എ കെ ഉസ്താദിൻ്റെ ഹദ്റത്തിലേക്ക് പഠിച്ചോനെ, അതുപോലെ എല്ലാ മശായിഖുമാരുടെയും ഹദ്റത്തിലേക്ക് പ്രത്യേകം ഭാഗ്യരേഖയായി നീ എത്തിക്കണേ പഠിച്ചോനെ. ഈ സമുദായത്തിന് അള്ളാഹു തആല കനിവായി നൽകിയ 10 ദിവസങ്ങളാണ് ദുൽഹജ്ജിൻ്റെ ആദ്യത്തെ 10 ദിവസം. പഠിച്ചോനെ, ഈ സമയത്ത് ദുആ ചെയ്താൽ ദുആ സ്വീകരിക്കപ്പെടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി, കൂടാതെ ഐത്താമ് വേറെ മസാക്കീം വേറെ കണക്കില്ലാതെ സാദാത്യങ്ങൾ പഠിച്ചവനെ, ദുആ ചെയ്യുന്ന നമ്മളൊന്നിനും കൊള്ളൂലെങ്കിലും ഈ മജ്‌ലിസിലുള്ള ആൾക്കാർ പഠിച്ചവനെ കൊള്ളുന്നവരാണ് റഹ്മാനെ. അവരുടെ മുഖം കാണിച്ചു കൊണ്ട് ഇറക്കുന്നു അല്ലാ. 40 മുഅ്മിനീങ്ങൾ ഒരുമിച്ച് കൂടിയ സദസ്സിൽ ദുആക്ക് ഉത്തരം കിട്ടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. 40 400 4000 ആള് പഠിച്ചോനെ, റഹ്മാനായ റബ്ബേ 6000 ആള് പങ്കെടുക്കുന്ന ഞമ്മൻ കേട്ടത് പഠിച്ചോനെ. ഈ മജ്‌ലിസിൽ വെച്ച് ദുആക്ക് അജബുൽ അജീബായ ഉത്തരം നീ കാണിക്കണേ പഠിച്ചോനെ. ഞമ്മളിൽ നിന്ന് പിരിഞ്ഞു പോയ എല്ലാവരുടെ കബറും പഠിച്ചോനെ, എനിക്ക് ഓർമ്മ വിട്ടുപോയതാ, പലരെ പറ്റിയും മറന്നുപോയി, ഇടയിൽ നിന്ന് ഓർമ്മ വന്നു. പ്രത്യേകിച്ച് അബ്ബാസ് ഉസ്താദ്, അതുപോലെ അല്ലാമ വടകര മുഹമ്മദ് കുഞ്ഞി മുഹമ്മദ് ഹാജി, തങ്ങളുടെ അരുമ ശിഷ്യൻ ബഷീർ എന്നവർ ഷഹീദായും കൊണ്ടാണ് വഫാത്തായത്. അൽ ഖാറു അന്താബത്തിഹി, ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു തആലാൻ തങ്ങൾ വസീയത്തിൻ്റെ വാവിൽ 40 അടി എന്ന് പറഞ്ഞ കൂട്ടത്തിൽ ഇമാം തബറാനി റളിയല്ലാഹു തആലാൻ റിവായത്ത് ചെയ്ത ഹദീസിൽ പറയുന്ന വാഹന അപകടത്തിൽ ആര് വഫാത്തായോ തീർച്ചയായും ഷഹീദാണ്, നബിയുനാ റസൂലുള്ളാഹി. പഠിച്ചവനെ, അങ്ങനെ പല മഹാന്മാരും മരണപ്പെട്ടു പോയിട്ടുണ്ട്. പഠിച്ചവനെ, എല്ലാവരുടെയും ഹദ്റത്തിലേക്ക് അബൂനാബുൽ ബഷർ ആദൻ നബി അലൈഹി സ്സലാം മുതൽക്ക് ഇന്നേ വരെ ഈമാൻ കൊണ്ട് രക്ഷപ്പെട്ടു പോയ എല്ലാ മുഅ്മിനീങ്ങളുടെയും ഹദ്റത്തിലേക്ക് ഇതിൻ്റെ സവാബ്, ഫളീലത്ത്, കറാമത്ത്, ബറക്കത്ത് നീ എത്തിക്കണേ പഠിച്ചവനെ, നീ എത്തിക്കണേ അല്ലാ. ഞമ്മളവർക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോൾ തിരിച്ച് ഞമ്മളിലേക്ക് ദുആ വരും. എത്രയോ 10 മടങ്ങ്, 1 വച്ചാൽ 1000, 1000 വച്ചാൽ കോടാന കോടി കിട്ടും. പഠിച്ചവനെ, ഞമ്മൾക്ക് അവരുടെ ദുആ മുഖേന കബറാളികൾ മുഴുവനും ഇതേ സമയത്ത് ആസ്വദിക്കണം, സടകുടഞ്ഞെഴുന്നേൽക്കണം, കഫന്തുടിയിൽ നിന്ന് തുണിമാറ്റിക്കൊണ്ട് ഞമ്മളുടെ ദുആ കേൾക്കണം, അതിൻ്റെ സവാബ് അവരുടെ മുമ്പിലേക്ക് എത്തണം. ഈ അൽമദീനയിൽ വെച്ച് പോകുന്ന സവാബുകൾ മിമ്മശാരിഖില്ലാ മഗാരിബിഹാ, ഭൂമിയുടെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ആകാശത്തിന് താഴെ ഭൂമിക്ക് മീതെ എല്ലായിടത്തും എത്തലായി. അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാ മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും പുറത്തു കൊടുക്കണേ പഠിച്ചവനെ. അവരെയും നമ്മെയും ജന്നാത്തുൽ ഫിർദൗസിൽ നീ കണക്ക് ചോദ്യമില്ലാതെ എത്തിക്കണേ അല്ലാ. പഠിച്ചവനെ, അബ്ബാസ് ഉസ്താദിൻ്റെ വഫാത്തോടുകൂടി ഈ അൽമദീന കോളേജിന് യാതൊരു കോട്ടവും വരാതെ മരണത്തിൻ്റെ ശേഷം മുമ്പുള്ളതിനേക്കാണ് 10 മടങ്ങ് ആവേശോജ്വലതയോടുകൂടി, ഇൽഹാമാത്തുകളോടുകൂടി, സഹായങ്ങളോടുകൂടി ഈ കോളേജിനെ നീ പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക്, അഭിവൃദ്ധിയിൽ നിന്ന് അഭിവൃദ്ധിയിലേക്ക്, അഭിമാനത്തിൽ നിന്ന് അഭിമാനത്തിലേക്ക് നീ എത്തിക്കണേ പഠിച്ചോരെ. റഹ്മാനെ, ഈ മജ്‌ലിസിൻ്റെ ബറക്കത്ത് കൊണ്ട് റഹ്മാനായ റബ്ബേ, നമ്മൾ ആരെയും ആഫത്തിലോ മുസീബത്തിലോ കഷ്ടത്തിലോ രോഗത്തിലോ പിടിച്ചിടല്ല പഠിച്ചോനെ.
അതിലെല്ലാം കടബാധ്യതയിൽപ്പെട്ടിട്ട് മജ്ലിസിൽ പോലും വരാത്തവരുണ്ട്. പഠിച്ചവൻ എല്ലാവരുടെയും കടം നീ വീട്ടി കൊടുക്കണേ അല്ലാ. വീടില്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ട്, അല്ലാ വീട് നൽകണേ പഠിച്ചവനെ. മക്കളില്ലാതെ വെപ്രാളപ്പെട്ടവരുണ്ട്, പഠിച്ചവനെ. സാലിഹായാണ് പെണ്ണ്, മക്കളെ കൊടുക്കണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ജോലിയും വറക്കത്തും ഐശ്വര്യവും കൊടുക്കണേ അല്ലാ. പഠിച്ചവനെ, നമ്മളുടെ ഉസ്താദന്മാരടക്കം അധിക ആൾക്കാരും ക്ഷീണത്തിലും വിഷമത്തിലും രോഗത്തിലുമാണ്. പഠിച്ചവനെ, ആശുപത്രിയിൽ പോകാനോ അല്ലെങ്കിൽ ഓപ്പറേഷൻ ചെയ്യാനോ അഡ്മിറ്റാക്കാനോ ഐ സി യിൽ കിടക്കാനോ നീ വിധിക്കല്ല പഠിച്ചവനെ. ഇത്ര വലിയ മജ്ലിസ് വെച്ച് മുഅ്മിനീങ്ങളുടെ മുഖം കാണിച്ചുകൊണ്ട് ഖത്മുൽ ഖുർആനിൻ്റെ മജ്ലിസിൽ വെച്ച് ഇറക്കുന്നത് പഠിച്ചവനെ, നമ്മൾക്ക് ആശുപത്രി കിടക്കേണ്ട ആവശ്യം നീ വരുത്തല്ല. ബോധം കിടത്തേണ്ട ആവശ്യം വരുത്തല്ല. ഓപ്പറേഷൻ ചെയ്യേണ്ട ആവശ്യം വരുത്തല്ല. പരിപൂർണമായ ആഫിയത്ത് നമ്മൾക്ക് എല്ലാവർക്കും നീ തരണേ പഠിച്ചവനെ. പ്രത്യേകിച്ച് ഈ കാണുന്ന ഉസ്താദന്മാർ, ഉസ്താദന്മാർ തകരാറിലായാൽ ഭൂമി ലോകം തന്നെ ആകെ വട്ടപൂജ്യത്തിലായി. നമ്മൾ കേട്ടതാണ് തംബീഹുൽ ഖാഫിലീൻ എന്ന കിതാബിൽ പറയുന്നു, ഫസാദുൽ ആലിമി ഫസാദുൽ ആലം ഖാല റസൂലുള്ളാഹി. നിങ്ങൾ സാധാരണ കേട്ടതല്ല, പണ്ഡിതൻ്റെ ക്ഷീണം ഭൂമി ലോകത്തിൻ്റെ ക്ഷീണം എന്നാ സാധാരണ കേട്ടത്. മൗത്തുൽ ആലിമി മൗത്തുൽ ആലം പോരാ, ഫസാദുൽ ആലിമി ഫസാദുൽ ആലം. പഠിച്ചവനെ, നമ്മളുടെ ഉസ്താദന്മാർ, മുദരിസന്മാർ, ഖതീബന്മാർ, ഉലമാർ എന്തെങ്കിലും രോഗത്തിലോ ഘട്ടത്തിലോ ആയാൽ അതിൻ്റെ കഷ്ടം ആർക്കാ സംഭവിക്കുന്നു? ഭൂമി ലോകത്ത നികത്താൻ കഴിയൂല. പഠിച്ചവനെ, അവർക്ക് പ്രത്യേകം ദീർഘായുസും ആഫിയത്തും സക്കീനത്തും ഇസ്ലാം ദീനിന് വേണ്ടി അടരാടാനുള്ള നല്ല ഭാഗ്യവും നീ കൊടുക്കണേ പഠിച്ചവനെ. പഠിച്ചവനെ, നമ്മളായ മുത്തലിമീങ്ങളായ നമ്മൾക്ക് എല്ലാവർക്കും ധാരാളം മുത്താലെ ചെയ്യാനും പഠിക്കാനും പണ്ഡിതന്മാരുടെ കാൽപ്പാടിലായിട്ട് സഞ്ചരിക്കാനും നീ ഭാഗ്യം തരണേ പഠിച്ചവനെ. ഇൽമിനെ പ്രിയം വെക്കാനും മുത്തലിമീങ്ങളെ തലോടാനും മുത്തലിമീങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാനും അവരെ സ്നേഹിക്കാനും ആ മതപരമായ സ്ഥാപനങ്ങളെ കൃപയോടെ കാണാനും നമ്മൾക്കെല്ലാം ഭാഗ്യം തരണേ പഠിച്ചവനെ. റഹ്മാനായ റബ്ബേ, ഇതാ മാത്തൽ ഇൻസാനു ഇങ്ങത്താനു അമലുഹു ഇല്ലാ മിൻ സലാസ് ഖാല റസൂലുള്ളാഹി. മരിച്ചു കഴിഞ്ഞാൽ മൂന്ന് കാര്യങ്ങളല്ലാതെ ബാക്കിയെല്ലാം പോയി, ബാക്കിയെല്ലാം എന്തെല്ലോ ആയി. അതിൽ പ്രഥമമായിട്ടെന്താ? ഇൽമുൻ യുന്തഫഉ ബിഹി, ഉപകാരപ്രദമായ അറിവ്. പഠിച്ചവനെ, നമ്മളുടെ ഈ മദീന കോളേജ് പ്രത്യേകം, സയ്യിദിയ കോളേജും അതുപോലെ എല്ലാ മതസ്ഥാപനങ്ങളും ഇൽമുൻ യുന്തഫഉ ബിഹി ആയിട്ട് നല്ല സ്വാലിഹീങ്ങളും അബ്റാറീങ്ങളും ഉഖ്രവിയായ ഉലമാക്കളുമായ മുത്തലിമീങ്ങളെ വാർത്തെടുക്കാനുള്ള ഭാഗ്യം നീ തരണേ പഠിച്ചവനെ. നമ്മളുടെ ഖാത്തിമത്ത് നീ നന്നാക്കി തരണേ അല്ലാ. ഈമാനോടെ മരിക്കാൻ ഭാഗ്യം തരണേ അല്ലാ. ഇവിടെ വന്നു ചേർന്നവർ, പിരിഞ്ഞു പോയവർ, ദുആ കൊണ്ട് ഏൽപ്പിച്ചവർ എല്ലാവർക്കും ദീർഘായുസ് നൽകണേ പഠിച്ചവനെ, ആഫിയത്ത് നൽകണേ പഠിച്ചവനെ. പഠിച്ചവനെ, എല്ലാ രോഗത്തിൽ നിന്നും രക്ഷപ്പെടുത്തണേ അല്ലാ. പഠിച്ചവനെ, ഈമാനോടെ മരിച്ചില്ലെങ്കിൽ നമ്മളെ കാര്യം പിന്നെ ചിന്തിക്കാൻ കഴിയൂല പഠിച്ചവനെ. നമ്മളുടെ ഖാത്തിമത്ത് നീ നന്നാക്കി തരണേ അല്ലാ. നമ്മളുടെ നാവിലെ ദിക്റും സലാത്തും തൗബയും നീ നിലനിർത്തി തരണേ പഠിച്ചവനെ. വിവാഹപ്രായമെത്തിയാണ് പെണ്ണുണ്ട് പഠിച്ചവനെ, അവരുടെ ദാമ്പത്യം നീ പൂർത്തിയാക്കി തരണേ അല്ലാ. അന്യപുരുഷന്മാരോടൊപ്പം ഒളിച്ചോടുന്ന ഗതികേട് വരുത്തല്ലേ അല്ലാ. നമ്മളെ മക്കളെ മുഴുവനും ദീനിനും ദുനിയാവിനും ആഖിറത്തിനും മഹ്ശറക്കും ഉപകാരപ്പെടുത്തി തരണേ പഠിച്ചവനെ. നമ്മളുടെ പേര് മോശമാക്കുന്ന മക്കളാക്കി മാറ്റല്ല പഠിച്ചവനെ. നമ്മളുടെ അഭിമാനം ചതപ്പെടുത്തുന്ന മക്കളാക്കല്ല പഠിച്ചവനെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന തംവഖിന അദാബന്നാർ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സലാത്തല്ലേ.